ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി ലൈവ് ആയോ? ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി എന്താണ് ലൈവ് കാണുന്നുണ്ടോ? കാണുന്നുണ്ട് മാതാജി. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണ രഘുനാഥാനിധം തം സജീവം സാദേദം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാനിധാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 10 വിഭൂതി യോഗം. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അധ്യായം 10 വിഭൂതി യോഗം. അപ്പൊ കഴിഞ്ഞ അധ്യായത്തില് 9ാമത്തെ അധ്യായത്തില് എന്താ നമ്മൾ പറഞ്ഞു നിർത്തിയത്? ലാസ്റ്റ് നമ്മൾ പറഞ്ഞു മലിനമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തിന്റെ കെട്ടുപാടുകളിൽ നിന്നൊക്കെ മുക്തി നേടാനായിട്ട് കൃഷ്ണാവബോധമല്ലാതെ വേറൊരു ഉപായം ഇല്ല എന്നാണ് ലാസ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു നിർത്തിയത് അല്ലെ. അപ്പൊ അതിനായിട്ട് ഭഗവാൻ പറഞ്ഞ എന്തൊക്കെയാണ്? എന്നെ മനസ്സുറപ്പിക്കുക. മന്മനാഭവ മത്ഭക്ത മദ്യാജീമാ നമസ്കുരു മാമേ വൈഷ്യസി യുക്തൈവ ആത്മാനം മത്പരായണ എന്ന് പറഞ്ഞത്. അതായത് ഭഗവാനിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായും ഒഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും എന്ന് പറഞ്ഞു നിർത്തി അല്ലെ. ഇനി അടുത്ത അധ്യായത്തില് 10ാമത്തെ അധ്യായത്തില് ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് നമ്മൾക്ക് മനസ്സിലാകാവുന്ന രീതിയിൽ എന്തൊക്കെയാണ് പറയുന്നത്? ഭഗവാന് നമുക്ക് ദൃഢവിശ്വാസത്തോടെ നമുക്ക് ഭഗവാനെ ഉറപ്പിക്കാൻ കഴിയുന്ന മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഭഗവാനെ കുറിച്ച് അറിയും തോറും നമുക്ക് ഭഗവാനില് ആ വിശ്വാസം കൂടിക്കൊണ്ടിരിക്കും. അതിനു വേണ്ടിയിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഭഗവാൻ ഈ പ്രപഞ്ചത്തില് എങ്ങനെയൊക്കെ ഉണ്ട്, എങ്ങനെയൊക്കെയാണ് കാണുന്നതെന്ന് ഭഗവാൻ ഇവിടെ ഈ അധ്യായത്തിലൂടെ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാണ് പറഞ്ഞു തരുന്നത് ഈ അധ്യായത്തില്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാവുന്ന വിധത്തില് ഈ ഭൗതിക പ്രപഞ്ചത്തില് എങ്ങനെയാണ് ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്, ഈ അധ്യായത്തിലൂടെ പറഞ്ഞു തരാണ്. അപ്പൊ നമുക്ക് നോക്കാം ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം വിഭൂതി യോഗം. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവാ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യയ. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു,
കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. നീ ഭഗവാൻ അർജുനനോട് എന്താ പറയണത്? കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണെന്ന് പറയാണ്. ഇനിയും ഞാൻ നിനക്ക് ജ്ഞാനം പറഞ്ഞു തരാന്നാ പറയണത്. ആ ജ്ഞാനം എങ്ങനെയുള്ളതാണ്? നേരത്തെ ഉപദേശത്തിനേക്കാളും അത്യുത്തമമായിട്ടുള്ള ജ്ഞാനമാണെന്ന് പറയണം. ആ ജ്ഞാനം നീ കേൾക്കാനാണ് ഇവിടെ ആരടുത്ത് പറയണത്? കൈക്കരുത്തുള്ള അർജുന എന്നാ പറയണത്. അർജുനെ വിളിക്കുന്നത്. അർജുനനോട് പറയാണ് നേരത്തെ ഉപദേശിച്ചതിനേക്കാളും എന്താ പറയണത്, ഈ ജ്ഞാനം നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ്. ആ ജ്ഞാനം നിനക്ക് പറഞ്ഞു തരാമെന്നാണ് ഭഗവാൻ അർജുനനോട് പറയുന്നത്. ഹരേ കൃഷ്ണ. നമുക്ക് നോക്കാം. നമേ വിദൂസുരഗണാഃ പ്രഭവം നാമ ഹർഷയഃ അഹമാദിർഹി ദേവാനാം മഹർഷീണാം ച സർവശഃ. എന്റെ ഉൽപ്പത്തി, വിഭൂതി എന്നിവയെ പറ്റി ദേവന്മാർക്കോ ഋഷികൾക്കോ അറിഞ്ഞുകൂടാ. ഏതു വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ച്, വിഭൂതിയെ കുറിച്ച് ആർക്കാണ്? ദേവന്മാർക്കോ ഋഷിമാർക്കോ ആർക്കും അറിഞ്ഞുകൂടാന്ന് പറയാണ്. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. കാരണം ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ടല്ലേ, ഭഗവാനാണ് ആദിപുരുഷൻ. അങ്ങനെയല്ലേ ഭഗവാൻ ആദിപുരുഷനാണ്. ഭഗവാനേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരുമില്ല. കാരണങ്ങൾക്കും കാരണഭൂതനുമാണ് ഭഗവാൻ. അതുകൊണ്ട് എല്ലാ ദേവന്മാരുടെയും ഋഷികളുടെയും എല്ലാം ഉൽപ്പത്തി സ്ഥാനമാണ് ആര്? ഭഗവാനാണ്. ഭഗവാനാണ് ആദിദേവൻ. ആ ഭഗവാൻ ഉണ്ടായതിനു ശേഷമാണ് മറ്റെല്ലാ ദേവന്മാരും വന്നിട്ടുള്ളത് അല്ലെ. മറ്റെല്ലാ ദേവന്മാരും ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഭഗവാനാണ് ആദിദേവൻ. അതുകൊണ്ട് തന്നെ മറ്റുള്ള ദേവന്മാർക്കോ മഹർഷിമാർക്കോ ഋഷിമാർക്കോ ആർക്കും ഭഗവാനെയോ ഭഗവാന്റെ നാമത്തിന്റെയോ ആ വ്യക്തിത്വത്തെ കുറിച്ചൊന്നും അറിയാനായിട്ട് സാധിക്കുന്നില്ല. അതിന്റെ ഉത്ഭവം എവിടെ നിന്നാണെന്ന് അവർക്കാർക്കും അറിയാൻ സാധിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് പറഞ്ഞുതരാൻ പോകാണ്. എന്റെ ഉൽപ്പത്തിയോ വിഭൂതിയോ എന്നിവയെ കുറിച്ച് ദേവന്മാർക്കോ ഋഷിമാർക്കോ കൂടി അറിഞ്ഞുകൂടാ. അവരുടെ ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ആരാണ്? ഞാൻ തന്നെയാണ്. പക്ഷെ ഇവർക്കാർക്കും എന്നെ കുറിച്ച് അറിയില്ല എന്ന് പറയാണ് ഭഗവാൻ ഇവിടെ. ഏതാം വിഭൂതി യോഗം ച മമ യോ വേത്തി തത്വതഃ സോ വികൽപേന യോഗേന യുജ്യതേ നാത്ര സംശയ. എന്റെ വിഭൂതികളും യോഗശക്തികളും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയവുമില്ല. ഇനി ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും യോഗശക്തിയെ കുറിച്ചും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവര് കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് തത്വത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഭഗവാൻ ആരാണെന്നും ഭഗവാന്റെ ഗുണങ്ങളും ലീലകളും നാമങ്ങളും ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞാല്, ഭഗവാനെ ശരിക്കും ശരിയായ രീതിയിൽ സത്യത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുന്നവര് ഇതിന് യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചും ഭഗവാന്റെ യോഗശക്തിയെ കുറിച്ചും ശരിയായ രീതിയിൽ ബോധ്യപ്പെട്ടവര് കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനത്തിൽ മുഴുകുന്നു എന്നതിന് യാതൊരു സംശയവുമില്ല എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം പുതാ ഭാവാ സമന്വിതഃ. ഇവിടെ ഇതിലെന്താ പറഞ്ഞത്? അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം പുതാ ഭാവാ സമന്വിത എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ ബുദ്ധിമാന്മാരെ കുറിച്ച് പറയാണല്ലോ ഇവിടെ. ബുദ്ധിമാന്മാര് ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായി അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ ബുദ്ധിമാന്മാര്, അതായത് ഭഗവാനെ കുറിച്ച് അറിയുന്ന ബുദ്ധിമാന്മാര് ഭഗവാനെ പൂർണ്ണമായി ആരാധിക്കുകയും സേവനത്തിൽ ഏർപ്പെടുകയും ആരാധിക്കുകയും ചെയ്യുമെന്ന് പറയുന്നത്. അപ്പൊ ആധ്യാത്മിക ലോകങ്ങളുടെയും ആധ്യാത്മിക ലോകങ്ങളുടെയും ഉറവിടം ആരാണ്? ഭഗവാനാണ്. ഭഗവാനിൽ നിന്നാണ് ഈ ഭൗതിക ലോകങ്ങളും ആധ്യാത്മിക ലോകങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അതൊക്കെ സൃഷ്ടി ഭഗവാൻ തന്നെയാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. എല്ലാതും ഭഗവാനിൽ നിന്ന് തന്നെയാണ് ഉണ്ടായിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്നവർ എന്ന് പൂർണ്ണമായിട്ട് അറിയുന്നവർ ആരാണ്? ബുദ്ധിമാന്മാരാണ്. ആ ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും.
എന്ന് പറയാണ്. വേദങ്ങൾ പഠിക്കുകയും ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭുവിനെ പോലുള്ള പ്രമാണികരിൽ നിന്ന് അറിവ് നേടുകയും ഉപദേശങ്ങൾ ഉപയോഗപ്പെടുത്തുകേണ്ടത് എങ്ങനെയെന്ന് മനസ്സിലാക്കുകയും ചെയ്ത ഒരാൾക്ക് ഭൗതിക ആധ്യാത്മിക ലോകങ്ങളിലുള്ള എല്ലാറ്റിന്റെയും തുടക്കം ആരാണെന്ന് മനസ്സിലാകാണ്, ഭഗവാൻ കൃഷ്ണനാണെന്ന് മനസ്സിലാകാണ് ചെയ്യുന്നത്. അപ്പൊ വേദങ്ങൾ പഠിക്കുക, ചൈതന്യ മഹാപ്രഭുവിനെ പോലുള്ള പ്രമാണികന്മാരിൽ നിന്നുള്ള അറിവൊക്കെ നേടിക്കഴിഞ്ഞാല് ആധ്യാത്മിക ആചാര്യന്മാരിൽ നിന്നുള്ള ആചാര്യന്മാരിൽ നിന്ന് ആ ഒരു ജ്ഞാനമൊക്കെ നേടിക്കഴിഞ്ഞാൽ അവർക്ക് എന്താണ് മനസ്സിലാകുന്നത്, ഭൗതികമായിട്ടുള്ളതും ആധ്യാത്മികമായിട്ടുള്ള എല്ലാത്തിന്റെയും തുടക്കം ഭഗവാനിൽ നിന്നാണെന്ന് അവർക്ക് മനസ്സിലാകും. ഇത് പൂർണ്ണമായിട്ട് അറിയാവുന്നത് കൊണ്ട് അവരെന്ത് ചെയ്യും, ഭക്തിയുടെ സേവനത്തിൽ ഉറച്ചു നിൽക്കും. മൂഢന്മാർക്കും പിന്നെ അതേപോലെ തന്നെ എന്താ പറയാ ജടിലങ്ങളായ വ്യാഖ്യാനങ്ങൾ നൽകുന്നവർക്കും ആരെ വഴിതെറ്റിക്കാൻ സാധിക്കില്ല, പിന്നെ ഭക്തന്മാരെ വഴിതെറ്റിക്കാൻ സാധിക്കില്ല. കാരണം തത്വത്തില് ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എന്തുണ്ടാവില്ല, അവർക്ക് വഴിതെറ്റുണ്ടാവില്ല. കൃഷ്ണനിൽ നിന്നാണ് ബ്രഹ്മാവ്, ശിവൻ, മറ്റുള്ള ദേവന്മാരും എല്ലാം ഉത്ഭവിച്ചതെന്ന് വൈദിക സാഹിത്യങ്ങളെല്ലാം തീർത്തു പറയുന്നുണ്ട്. അപ്പൊ എല്ലാ ദേവന്മാരും, ബ്രഹ്മാവ്, ശിവൻ അടക്കമുള്ള എല്ലാ ദേവന്മാരും ഉത്ഭവിച്ചിരിക്കുന്നത് ഭഗവാന് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനിൽ നിന്നാണെന്ന് എല്ലാ വേദങ്ങളിലും വൈദിക സാഹിത്യങ്ങളിലും ഉറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പോ അത് മനസ്സിലാക്കിയ ബുദ്ധിമാന്മാര് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. പറയാണതില് നാരായണാത് ബ്രഹ്മജായതേ നാരായണാത് പ്രജാപതിജ പ്രജായതേ നാരായണാദിന്ദ്രോ ജായതേ അഷ്ടവസവോ ജായതേ നാരായണോ ദശാരുദ്ര ജായന്തേ നാരായണോ ശാദിത്യഃ. നാരായണിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു. അപ്പൊ ബ്രഹ്മാവ് ജനിച്ചത് ആരിൽ നിന്നാണ്, നാരായണിൽ നിന്ന് തന്നെയാണ്. നാരായണിൽ നിന്ന് തന്നെയാണ് പ്രജാപതികളും ജനിച്ചതും. പിന്നെ നാരായണിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, 8 വസുക്കൾ ജനിച്ചു, 11 രുദ്രന്മാര് ജനിച്ചു, 12 ആദിത്യന്മാരും ഈ നാരായണൻ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. ഈ നാരായണൻ എന്ന് പറഞ്ഞത് കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണെന്ന് പറയണം. അപ്പൊ നാരായണിൽ നിന്ന് തന്നെയാണ് ബ്രഹ്മാവ് ജനിച്ചതും, നാരായണിൽ നിന്ന് തന്നെയാണ് പ്രജാപതികൾ ജനിച്ചതും, നാരായണിൽ നിന്ന് തന്നെയാണ് ഇന്ദ്രൻ ജനിച്ചു, നാരായണിൽ നിന്ന് 8 വസുക്കൾ ജനിച്ചു, നാരായണിൽ നിന്ന് 11 രുദ്രന്മാര് ജനിച്ചു, നാരായണിൽ നിന്ന് 12 ആദിത്യന്മാര് ജനിച്ചു. ഈ നാരായണൻ എന്ന് പറയുന്നതോ കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ്. അപ്പൊ ഭഗവാന്റെ ഒരു രൂപവിസ്തരണമാണ് ഈ നാരായണൻ എന്ന് പറയാണ്. അപ്പൊ നാരായണിൽ നിന്ന് തന്നെയാണ് ബ്രഹ്മാവ് ജനിച്ചതും, നാരായണിൽ നിന്ന് തന്നെയാണ് പ്രജാപതികളും ജനിച്ചതും, ഇന്ദ്രൻ ജനിച്ചതും, 8 വസുക്കൾ ജനിച്ചതും, 11 രുദ്രന്മാര് ജനിച്ചതും, നാരായണിൽ നിന്ന് 12 ആദിത്യന്മാര് ജനിച്ചതും ഒക്കെ നാരായണിൽ നിന്ന് തന്നെയാണ്. ഈ നാരായണൻ എന്ന് പറയുന്നത് ആരാണ്, ഭഗവാന്റെ ഒരു രൂപവിസ്തരണമാണെന്ന് പറയാണ് ഇവിടെ. ഇതിന്റെ ഒരു ചെറിയ ചാർട്ട് ഉണ്ടായിരുന്നു, ഞാനതൊന്നും എടുത്തില്ല കേട്ടോ, പറഞ്ഞത്. മച്ചിത്ത മദ്ഗത പ്രാണബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ചാരമന്തിച്ച. അപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിൽ പറയാണ് എല്ലാത്തിന്റെയും ഉത്ഭവസ്ഥാനം കാരണഭൂതനും ആരാണ്, ഭഗവാനാണെന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ഇതിൽ പറഞ്ഞ എന്താണ്, എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു, അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ അസംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. ഇവിടെ എന്താ പറയണത്, എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർ എപ്പോഴും ആരെ കുറിച്ചാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്, ഭഗവാനെ കുറിച്ചാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. അവരെപ്പോഴും അവരുടെ ജീവിതത്തിൽ തന്നെ എല്ലാ കാര്യങ്ങളും, എല്ലാ പ്രവർത്തികളും ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ടായിരിക്കും അവര് സമർപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അവർ തമ്മിൽ സംസാരിക്കുന്നത് എന്തിനെ കുറിച്ചാണ്, ഭഗവാനെ കുറിച്ചാണ്, ഭഗവാന്റെ ലീലകളെ കുറിച്ച്. അതിൽ അവർ ആനന്ദം കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ പരസ്പരം സംസാരിക്കുന്നതിലൂടെ അവർ ബോധദീപ്തരാവുകയും സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുകയും ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോ ഭക്തന്മാര്
എന്താ പറയുന്നത് ഇവിടെ ഭക്തന്മാർ എപ്പോഴും എങ്ങനെയാണ്? ശുദ്ധ ഭക്തന്മാര് ഇന്ദ്രിയാതീതമായ പ്രേമത്തോടു കൂടി ഭഗവത് സേവനത്തിൽ തികച്ചും വ്യാപൃതരായിരിക്കുന്ന പറയണം. അവരുടെ ഏറ്റവും വലിയ സന്തോഷം ഭഗവാന്റെ സേവനം, ഭഗവാനെ സേവനം ചെയ്യുക എന്നുള്ളത് അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യം തന്നെ. അവരുടെ മനസ്സുകൾ എപ്പോഴും ഭഗവാന്റെ കമലങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ല. അവരെപ്പോഴും ഭഗവാന്റെ പാദചരണങ്ങളിലാണ് എന്ത് ചെയ്തുകൊണ്ടിരുന്നത്? അവരുടെ മനസ്സ് എപ്പോഴും അവിടെ ആയിരിക്കും എന്ന് പറയാണ്. അതേപോലെ തന്നെ അവരുടെ സംഭാഷണം ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് മാത്രമായിരിക്കും അവരുടെ സംഭാഷണം. അവരുടെ ശുദ്ധഭക്തന്മാരുടെ ലക്ഷണങ്ങളാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞു തന്നിട്ടുള്ളത്. പിന്നെ അത് മാത്രമോ, ദിവസത്തില് എത്രയേ സമയം കിട്ടുന്ന സമയം മുഴുവനും ഭഗവാന്റെ ഗുണങ്ങളെയും ലീലകളെയും കുറിച്ച് അവര് കീർത്തിച്ചു കൊണ്ടേയിരിക്കും. അവരുടെ ജീവിതവും മനസ്സും എല്ലാം കൃഷ്ണനില് മുറുകിയിരിക്കുകയാണ്. മറ്റു ഭക്തന്മാരുമായി ഭഗവാനെ പറ്റി ചർച്ച ചെയ്യുന്നതിൽ അവര് ആനന്ദം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ആ ശുദ്ധ ഭക്തന്മാര് സദാ ഭഗവാനെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കും, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. തമ്മിൽ സംസാരിക്കുന്നതെല്ലാം ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കും. ഏത് രീതിയിൽ നോക്കിയാലും അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഭഗവാനെ കുറിച്ചുള്ള ചർച്ചകള്, ഭഗവാനെ പറ്റിയുള്ള ചർച്ചകളായിരിക്കും ഭക്തന്മാരുമായിട്ട് അവര് ചർച്ച ചെയ്യുന്നത്. അതിലൂടെ അവരെന്ത് കണ്ടെത്താണ്? ആനന്ദം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നവരായിരിക്കും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരെന്ന് പറയാണ്. ആധ്യാത്മിക ഭക്തിയുത സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. അപ്പൊ ആധ്യാത്മികമായിട്ടുള്ള ഈ ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തില് ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവരിൽ നന്നേ കുറച്ചു പേർക്ക് ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. ഒരു വിത്ത് പോലെയാണ് ഭക്തിയുടെ സേവനം. ജീവസത്തയുടെ ഹൃദയത്തിൽ ഈ ബീജം നട്ടുകഴിഞ്ഞ ശേഷം ആ ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുകൊണ്ടും ഇരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. അപ്പൊ എന്താ ചെയ്യണ? ഒരു വിത്ത് പോലെയാണെന്ന് പറയണ. ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു വിത്ത് പോലെയാണ്. ജീവാത്മാവിന്റെ ഉള്ളില് ആ ഒരു വിത്ത്, ആ ഒരു ബീജം നട്ട് കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യണം എന്ന് പറയാണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിച്ചുകൊണ്ട് അത് കേട്ടുകൊണ്ടിരുന്ന് ആ വിത്ത് തന്നെ മുളച്ചു വരുന്ന പറയണം. ആ വിത്ത് മുളച്ചു വരും. അപ്പൊ ആ വിത്തിനുള്ള വെള്ളവും എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ്. ആ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ ആ വിത്ത് മുളച്ചു വരുമെന്ന് പറയണത്. അപ്പൊ ഒരു ശുദ്ധഭക്തനെ കണ്ടുമുട്ടാനായിട്ടും ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനായിട്ട് എല്ലാ ജീവാത്മാക്കൾക്കും ഭാഗ്യമുണ്ടാവണമെന്നില്ല. അത് കുറച്ചു പേർക്ക് അതിൽ ഭാഗ്യം ഉണ്ടാവുന്നുള്ളൂ. അത് ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞത് എന്താണ്? ഒരു വിത്ത്, ഒരു ബീജം നടാണല്ലേ? ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ഒരു ബീജം നടാണ്. അതില് ഹരേ കൃഷ്ണ മഹാമന്ത്ര ഉച്ചാരണം കൊണ്ട് ആ വിത്ത് എന്ത് സംഭവിക്കാണ്? അത് മുളച്ചു വരികയാണ് ചെയ്യുക. ആ വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിയുടെ സേവനത്തിന്റെ ആധ്യാത്മികമായ ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് മുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. അപ്പൊ നമ്മൾ ആ ഭൗതിക ലോകത്തിന്റെ പിന്നെന്താണ് ഗോലോക വൃന്ദാവനൊക്കെ നമ്മളുടെ മനസ്സിൽ ഗോലോക ചട്ടിലുള്ളത് വന്നാൽ നമുക്ക് മനസ്സിലാകും. ആ വിത്ത് നമ്മളുടെ ഹൃദയത്തിൽ ഭാവിക്കുന്ന ആ വിത്ത് മുളച്ചു വന്നു കഴിഞ്ഞാൽ, പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ അത് മുളയ്ക്കും. അത് മുളച്ചു വന്നു കഴിഞ്ഞാൽ ആ ഭക്തിയുത സേവനത്തിന്റെ ആധ്യാത്മികമായിട്ടുള്ള ആ ചെടി ക്രമേണ വളർന്ന് അതെവിടേക്ക് എത്തും? ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. ആ ഭൗതിക ലോകത്തിന്റെ ആ കവറ് മാറ്റിയിട്ട് അത് പുറത്തേക്ക് കടന്നിട്ട് അത് എവിടേക്ക് എത്തും? പരവ്യോമത്തിലുള്ള ബ്രഹ്മജ്യോതിസോളം എത്തും. ആ പരവ്യോമത്തിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ട ലോകത്തോളം ഉയരുന്നു. അപ്പൊ അവിടെ നിന്നും അത് വളർന്നിട്ട് എവിടേക്ക് എത്തും? ഏറ്റവും ടോപ്പ് മോസ്റ്റിലുള്ള ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലേക്ക് അത് ഉയരുമെന്ന് പറയാണ്. അവസാനം അത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുകയും ചെയ്യും. അതിനുശേഷം അവിടെ എത്തിക്കഴിഞ്ഞാലോ ഭഗവാന്റെ വിന്ദങ്ങളെ ആശ്രയിച്ചുകൊണ്ട് അതവിടെ വിശ്രമിക്കുന്നു. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ ഭക്തിയുടെ സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. അപ്പോഴും ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു പോരണം. ചൈതന്യ ചരിതാമൃതത്തിലെ ഈ ചരിതാമൃതത്തിൽ ഈ ലതയെ കുറിച്ച് വിവരിച്ചിട്ടുണ്ട്.
ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് സാധാരണ ഒരു വൃക്ഷത്തിന് പൂക്കളും കായ്കളൊക്കെ ഉണ്ടാവുന്നത് പോലെ തന്നെ ഭക്തിയുത സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അപ്പോഴും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടേയിരിക്കണം? ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്ന് പോന്നുകൊണ്ടേയിരിക്കണം. അപ്പൊ നമ്മളത് വളർന്നു പൂത്തു കാച്ചു എന്ന് വിചാരിച്ച് നമ്മൾ അവിടെ നിർത്തി കഴിഞ്ഞാലോ അതിന് എന്ത് സംഭവിക്കാണ്? ജലസേചനം കൊടുക്കല്, അതായത് ശ്രവണ കീർത്തനങ്ങളാലുള്ള ഭക്തിയുത സേവനം നമ്മൾ നിർത്തി കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും വാടിപ്പോകും, ഉണങ്ങിപ്പോകും അല്ലെ? അപ്പൊ അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം എന്നാ പറയണത്? അതിന് വെള്ളം നനച്ചുകൊണ്ടിരിക്കണം. അപ്പൊ അതേപോലെ തന്നെ നമ്മളും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മള് അതിന് ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു കൊണ്ടേയിരിക്കണം. ഇത് സത്സംഗം, ഭഗവാന്റെ കഥകൾ കേൾക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ പിന്നെന്താണ്? സത്സംഗങ്ങള്, ഇതൊന്നും നമ്മൾ ഒഴിവാക്കാതെ അത് തുടർന്നു കൊണ്ടേയിരുന്നു പോകണം. യോഗികൾക്ക് പോലും വീഴ്ച പറ്റാന്ന് നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിൽ പഠിച്ചു. അപ്പൊ അത് ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ നട്ട് വളർത്തി വലുതാക്കി അത് പൂത്ത് കാച്ചാൻ നമ്മൾ നിർത്തല്ല വേണ്ടത്. നമ്മൾ അപ്പോഴും അതിനെന്ത് ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ അതെന്ത് സംഭവിക്കുന്നുള്ളൂ? അത് നല്ല രീതിയിൽ പടർന്നു പന്തലിച്ചു പോകുന്നുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നു പോയിക്കൊണ്ടേയിരിക്കണം എന്നാണ് പറയുന്നത്. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമോപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകുന്നു. എന്താ ഇവിടെ ഭഗവാൻ പറയുന്നത്? പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകുമെന്ന് പറയാണ് ഇവിടെ. അപ്പൊ രണ്ടാമത്തെ ആയത്തില് അർജുനനോട് ഭഗവാൻ പറയുന്നുണ്ടായിരുന്നു, എല്ലാ വിഷയങ്ങളെ കുറിച്ച് വിവരിച്ചു കൊടുത്തു. ബുദ്ധിയോഗവും ജ്ഞാനയോഗവും കർമ്മയോഗം ഒക്കെ കൂടി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു രണ്ടാമത്തെ അധ്യായത്തിൽ. എന്നിട്ട് അവിടെ പറയണ്ടായിരുന്നു ബുദ്ധിയോഗത്തെ കുറിച്ച് ഇനിയും പറഞ്ഞു തരാന്ന് പറയണ്ടായിരുന്നു. ആ ബുദ്ധിയോഗത്തെ കുറിച്ചാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞത്. എന്താണ് പറയുന്നത്? ബുദ്ധിയോഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന പ്രവർത്തനങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ബുദ്ധിയോഗം എന്ന് പറയുന്നത്. ബുദ്ധിയുടെ ഏറ്റവും അത്യുത്കൃഷ്ടമായിട്ടുള്ള ഒരു നിലയാണത്. ഒരാൾ കൃഷ്ണ സന്നിധിയിലേക്ക് അഥവാ സ്വഭവനത്തിലേക്ക് തിരിച്ചു പോകാൻ ഉദ്ദേശിച്ചുകൊണ്ട് കൃഷ്ണാവബോധം മാർന്ന് ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നതാണ് ബുദ്ധി യോഗം. അപ്പൊ ഭൗതിക ലോകത്തിലെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയ അതാണ് എന്ത്? ബുദ്ധിയോഗം. അപ്പൊ ഭൗതിക ലോകത്തിൽ നിന്ന് മുക്തി നേടാനായിട്ടുള്ള പ്രക്രിയയാണ് എന്ത്? ബുദ്ധിയോഗം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധമാർ ഭക്തിപൂർവ്വം ഭഗവത് സേവനിൽ ഏർപ്പെടുക, അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ബുദ്ധിയോഗം എന്ന് പറയുന്നത്. അപ്പൊ പ്രേമത്തോടെ ഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് അത് പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പൊ ഭക്തിയോടെ ഭഗവാൻ ആരാധിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ ചെയ്യണമെന്നും അത് എങ്ങനെയാണ് നടപ്പിലാക്കേണ്ടതെന്നുള്ള ബുദ്ധി ആരാണ് നൽകുന്ന പറയാണ്? ഭഗവാൻ അത് നൽകുന്ന പറയാണ്. ഭഗവാൻ അതിനുള്ള ബുദ്ധി നൽകുന്നു പറഞ്ഞു. അതിനാണ് നമ്മൾ പറഞ്ഞു വിശ്വാസിനായിട്ടുള്ള ഒരു ഗുരുവിനെ സ്വീകരിച്ച് എന്ന് പറഞ്ഞില്ലേ? ഒരു ഗുരുവിന്റെ സഹായത്തോ ഒന്നില്ലെങ്കിൽ ഭഗവാൻ നമുക്ക് അത് പറയാനുള്ള അവസരങ്ങൾ പറയാനായിട്ട് അത് അറിയാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തരും. അതിനൊരു ഗുരുവിനെ നമുക്ക് ആ സാഹചര്യം വരുമ്പോ ഒരു ആവശ്യം വരുമ്പോ ഒരു ഗുരുവിനെ നമ്മളെ മുന്നിൽ കൊണ്ട് നിർത്തി തരുന്ന പറയുന്നത്. അതേപോലെയാണ് പറയുന്നത്. ഒരു ഗുരുവിന്റെ ഒരു സഹായം നമുക്ക് മനസ്സിലാകാണ്, ഭഗവാന് മനസ്സിലാകാണ് നമ്മൾക്ക് ബുദ്ധി നൽകേണ്ട ഒരു സമയമായി എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, മനസ്സിലാകുമ്പോ ഭഗവാൻ അതിനുള്ളൊരു യോഗ്യത നമുക്ക് എത്തുമ്പോ ഭഗവാൻ ഒരു ഗുരുവിനെ നമ്മളെ മുന്നിലോട്ട് കൊണ്ട് നിർത്തി തരുന്ന പോലെയാണ്. അങ്ങനെയാണ് നമുക്കൊരു ആധ്യാത്മിക ഗുരുവിനെ സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നത്. അതല്ലാതെ നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നമുക്ക് ഗുരുവിനെ കിട്ടണമെന്നില്ല. നമ്മൾ വിചാരിക്കാണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഗുരു വരാൻ ചെയ്യാം. കാരണം എന്താണ്? നമുക്ക് അതിനുള്ള യോഗ്യത വരുമ്പോ ആ സമയത്ത് നമ്മൾക്കൊരു ഗുരുവിനെ ഭഗവാനാണ് അറേഞ്ച് ചെയ്യുന്നത്. ഇതൊക്കെ ഭഗവാനാണ് ചെയ്യുന്നത്. ഭഗവാന്റെ ഒരു പ്രതിനിധിയെ ഭഗവാൻ നമ്മളുടെ മുന്നിലോട്ട് അയക്കുകയാണ് ചെയ്യുന്നത് നമുക്കൊരാവശ്യം വരുമ്പോ. ഇവിടെ ധ്രുവ മഹാരാജാവിനെ കണ്ടിട്ടുണ്ടാവും. ധ്രുവ മഹാരാജാവിന് ഭഗവാനെ ആരാധിക്കാനായിട്ട് വന്നപ്പോ അത് പറഞ്ഞു കൊടുക്കാനായിട്ട് ഭഗവാൻ എന്താ ചെയ്തത്? നാരദ മഹർഷിയെ പറഞ്ഞയക്കുകയാണ് ചെയ്തത് അല്ലെ? കാരണം ഭഗവാൻ വരാൻ സാധിച്ചില്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികൾ അയക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനുള്ള ബുദ്ധിവിശേഷം ആരാണ് നൽകുന്നത്? ഭഗവാൻ
നൽകുമെന്ന് പറയാണ്. വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരു ഉണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടനയിൽ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്നു ഉപദേശം നൽകുന്നു. പിന്നെ അത് മാത്രല്ല, അങ്ങനെ ഒരു ഗുരു ഉണ്ടായാലും ശരി, ആധ്യാത്മിക സംഘടനയിലൊക്കെ ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി അയാൾക്കില്ലെങ്കിൽ, ഇങ്ങനെയൊക്കെ ആണെങ്കിലും മുന്നേറാൻ പറ്റുന്ന ഒരു ബുദ്ധി അയാൾക്ക് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഭഗവാൻ അന്തര്യാമിയായിരുന്നു ഉപദേശങ്ങൾ നൽകുന്നു. നമ്മളുടെ ഉള്ളിലൊക്കെ ഉപദേഷ്ടാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട് അല്ലെ? ആ ഭഗവാൻ അന്തര്യാമിയായിരുന്നു കൊണ്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങള്, നമുക്ക് വേണ്ട ഉപദേശങ്ങള് ഭഗവാൻ നൽകുമെന്ന് പറയാണ്. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാൻ ഇടവരുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണെങ്കിലും നമുക്ക് എന്താ പറയണത്, മുന്നേറാൻ ഉതകുന്ന ബുദ്ധിശക്തി ഇല്ലെങ്കിൽ ഭഗവാൻ നമ്മളെ ഉള്ളിലിരുന്നു കൊണ്ട് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ നൽകുന്നു. അങ്ങനെ ആ ഭക്തനും അവസാനത്തിൽ പ്രയാസം കൂടാതെ ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് ഇടവരുന്നു. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ കൃഷ്ണന്റെ സേവ ചെയ്യുകയാണ് ആവശ്യമായ യോഗ്യത. അതിനുള്ള യോഗ്യത എന്താണ്? കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക, പ്രേമഭക്തിയോടെ ഭഗവാന്റെ സേവകൾ ചെയ്തുകൊണ്ടിരിക്കുക. ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവൃത്തി ചെയ്യണം. അത് പ്രേമപൂർവമാവുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുമുള്ള അവസരം കൃഷ്ണൻ നൽകിക്കൊള്ളും. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്? കൃഷ്ണാവബോധത്തോടെ ജീവിക്കുക, പ്രേമഭക്തിയോടെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുക, അതാണ് യോഗ്യത. പിന്നെന്താ പറയുന്നത്? ഭഗവാന് വേണ്ടിയിട്ട് ഭക്തന്മാര് എന്തെങ്കിലും പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കണം. അത് പ്രേമപൂർവം ചെയ്യുകയും വേണം. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിയില്ലെങ്കിൽ പോലും, ഇപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തില് മുന്നോട്ട് പോകാനായിട്ടുള്ള ബുദ്ധിശക്തി ഇല്ലെങ്കിൽ ഭക്തിപൂർവമായ ഭഗവത് സേവനം ചെയ്യുന്നതിൽ കൂടെ നമ്മള് ഭഗവത് സേവനങ്ങള് എന്താ പറയാ, ഒട്ടും നമ്മളെ ഉള്ളില് കളങ്കമില്ലാതെ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നതിലൂടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരം കൃഷ്ണൻ നൽകും. അതായത് പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ, ഭഗവാന്റെ സേവനങ്ങള് കളങ്കമില്ലാതെ ഒട്ടും എന്താ പറയുന്നത്, ഒരു തരത്തിലും നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ, ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകാനുമുള്ള ഒരു അവസരം ഭഗവാൻ നൽകും. അപ്പൊ ഏതൊരു സമയത്തും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക, പ്രേമപൂർവ്വം ചെയ്തുകൊണ്ടിരിക്കുക, പ്രേമഭക്തിയോടെ ഭഗവാനെ ആരാധിച്ചു കൊണ്ടിരിക്കുക, ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നുണ്ടെങ്കിൽ അവർക്ക് പുരോഗതിക്കാനുള്ള ബുദ്ധിശക്തി ഇല്ലെങ്കിൽ തന്നെ, തക്കമായിട്ടുള്ളതൊക്കെ ആത്മസാക്ഷാത്കാരത്തിന് മുന്നോട്ട് പോകാൻ വേണ്ട ബുദ്ധിശക്തി ഇല്ലെങ്കിൽ തന്നെ ഭഗവാൻ എന്ത് ചെയ്യുന്ന പറയണത്? അയാൾക്ക് പുരോഗതിക്ക് വേണ്ട അവസരങ്ങള് ഭഗവാൻ തന്നെ നൽകുന്ന പറയണത്. ഭഗവാൻ നൽകിക്കൊള്ളും. ദേശാമേവാനുകമ്പാർത്ഥം അഹം അജ്ഞാന ചംതമഃ നാശയാമ്യാത്മഭാവസ്തോ ജ്ഞാനദീപേന ഭാസുത. അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തപസ്സിനെ അകറ്റുന്നു. അപ്പൊ അവരിൽ എങ്ങനെ ചെയ്യണത്? അവരില് സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിട്ട്, അവരില് ഹൃദയസ്ഥനായിക്കൊണ്ട് ജ്ഞാനദീപം കൊണ്ട്, അവരുടെ ഉള്ളില് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ, ആ ഇരുട്ടിനെ ഭഗവാൻ കളയാണ് ചെയ്യുന്നത്. അപ്പൊ തികഞ്ഞ കൃഷ്ണാവബോധത്തോടെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുക എന്നതാണ് ഏക യോഗ്യത പറഞ്ഞത് ഭഗവാൻ. അങ്ങനെ ചെയ്യുന്നവരുടെ എന്താ ചെയ്യുന്നത്? അവരുടെ ഉള്ളില് ഭഗവാൻ ജ്ഞാനദീപം തെളിയിച്ചുകൊണ്ട് അവരുടെ തമസ്സിനെ അകറ്റുന്ന പറയുന്നത്. അങ്ങനെയുള്ളവരുടെ ഉള്ളിലെ തമസ്സിനെ അകറ്റും. എങ്ങനെ? ജ്ഞാനത്തിന്റെ ആ ദീപം തെളിയിച്ചുകൊണ്ട് അവരുടെ ഉള്ളിലെ തപസ്സിനെ ഭഗവാൻ അകറ്റുന്ന പറയുന്നത്. അപ്പൊ വിവേചന ബുദ്ധി ഉപയോഗിക്കാതെ ശുദ്ധജ്ഞാനം ഉണ്ടാവില്ലെന്നാണ് സാധാരണ ആളുകൾ പറയുന്നതിൽ. അപ്പൊ അതിന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ ഉത്തരം പറയാണ്. കാരണം വിദ്യാഭ്യാസ യോഗ്യത, വൈദിക പ്രമാണത്തെ കുറിച്ചുള്ള വേണ്ട അറിവോ ഇല്ലെങ്കിൽ പോലും ശുദ്ധഭക്തി പൂർവ്വം ഭഗവത് സേവനം ചെയ്യുകയാണെങ്കിൽ തന്റെ സഹായം ഭഗവാൻ വാഗ്ദാനം ചെയ്യാനൂടെ. താൻ അവരുടെ ഉള്ളില് എന്ത് ചെയ്യുന്ന പറയുന്നത്? ഹൃദയസ്ഥനായിക്കൊണ്ട് ആ ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ ഭഗവാൻ അകറ്റി കൊടുക്കുന്ന പറയണം. അപ്പൊ ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തർ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിൽ അന്ധകാരം നീങ്ങിപ്പോയാൽ
ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിക്കൊള്ളും. അപ്പൊ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് പോകാണെങ്കിൽ എന്താ പറയണത്, ജീവിതത്തിലെ ഭൗതിക ആവശ്യങ്ങളെ പറ്റി പോലും ഒരു ഭക്തന് വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നാ പറയണത്. അതിനെക്കുറിച്ച് ഒരു ഉത്കണ്ഠയുടെയും ആവശ്യമില്ല. കാരണം ഹൃദയത്തിൽ അന്ധകാരം നീങ്ങിപ്പോയി കഴിഞ്ഞാൽ ഭക്തന്റെ സേവനം കൊണ്ട് സന്തുഷ്ടനായിട്ടുള്ള ഭഗവാൻ ഭക്തന്മാരുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി കൊടുക്കും. അപ്പൊ ഒരു ഭക്തൻ എന്തൊക്കെയാണ് ആവശ്യമെന്ന് ഭഗവാൻ അറിയാം. ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളായിക്കോട്ടെ, എന്തായിക്കോട്ടെ, അതിനെക്കുറിച്ച് ഒരു ഉത്കണ്ഠയും വിഷമത്തിന്റെ ഒന്നും ആവശ്യമില്ല. ആ ഹൃദയത്തിന്റെ ഉള്ളിലെ ആ ഹൃദയം പരിശുദ്ധമായി കഴിഞ്ഞാൽ ഭക്തൻ ഭഗവാൻ സേവനം ചെയ്തുകൊണ്ടിരുന്നാൽ ആ സന്തുഷ്ടനായിട്ടുള്ള ഭഗവാൻ ആ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുമെന്നൂടെ ഭഗവാൻ പറയാണ്. ഇതാണ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതമായി തീരുവാൻ കഴിയും. അപ്പൊ ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി തീരാനായിട്ട് കഴിയും. അപ്പൊ അതിലൂടെ ജീവിതത്തിലെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളെ കുറിച്ചുള്ള ഒരു ഉത്കണ്ഠയും വേണ്ട കാര്യമില്ല. അത് ആവശ്യങ്ങളടക്കം ഭഗവാൻ നിറവേറ്റി കൊടുക്കുമെന്ന് പറയാണ്. ഭക്തിപൂർവ്വം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവവും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടെ ഭക്തൻ ഭൗതിക പ്രയത്നത്തിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകുന്നു. അപ്പോ എല്ലാ കാര്യങ്ങളും ഭഗവാൻ ഏറ്റെടുക്കുക ചെയ്യണത്. എന്തൊരു കാര്യം മാത്രം നമ്മൾ ചെയ്താൽ മതി, ഭഗവാന്റെ ഭക്തനായാൽ മാത്രം മതി. ഭക്തനായി കഴിഞ്ഞാൽ ആ ഭക്തന്റെ എല്ലാ കാര്യങ്ങളും ആര് ഏറ്റെടുക്കാണ്, ഭഗവാൻ ഏറ്റെടുക്കാണ്. പിന്നെ ഭൗതിക പ്രയത്നങ്ങളിൽ ഒന്നും ആർക്ക് പ്രശ്നം വരുന്നില്ല, ഭക്തന്മാർക്ക് പ്രശ്നങ്ങൾ വരുന്നില്ല. ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകാണ് ചെയ്യുന്നത്. പിന്നെ ഭൗതികമായിട്ടുള്ള ആവശ്യങ്ങളെ കുറിച്ചോ ഒന്നും ഉത്കണ്ഠപ്പെടേണ്ടതായിട്ടോ വിഷമിക്കേണ്ടതായിട്ടോ ഭക്തന് വരുന്നില്ല. എല്ലാതും ആരേറ്റെടുക്കുന്ന പറയണത്, ഭഗവാൻ ഏറ്റെടുക്കുന്ന ചെയ്യണത്. പക്ഷെ എന്ത് ചെയ്യണം എന്ന് പറയണത്, ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക. ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ, ഭഗവാന് സർവവും സമർപ്പിച്ചു കഴിഞ്ഞാൽ ആ ഭക്തന് പിന്നെ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളിലും കുറിച്ചും ഉത്കണ്ഠപ്പെടേണ്ടതില്ല എന്ന് ഭഗവാനോട് പറയാണ്. അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമാം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവാമജം വിഭും ആഹുസ്ത്വമൃഷയാ സർവേ ദേവർഷിർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവാബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു. ഇതൊക്കെ കേട്ട് അർജുനൻ എന്താ പറയുന്നത് ഇവിടെ? അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദി പുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ തുടങ്ങിയ മുതലായ എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ ഇതൊക്കെ കേട്ട് അർജുനൻ എന്താ ഇവിടെ പറയുന്നത്? അർജുനൻ പറയാണ്, ഈ ശ്ലോകത്തിൽ അർജുനൻ എന്താ പറയുന്നത്? അർജുനൻ പറയാണ്, എന്താ പറയണത്, അർജുനൻ ഈ 4 ശ്ലോകം ഇപ്പൊ നമ്മൾ കേട്ടത് 10ാമത്തെ അധ്യായത്തിലെ 8, 9, 10, 11 ശ്ലോകങ്ങള് ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറയാം. ഭഗവത്ഗീതയിലെ ഉള്ളടക്കത്തിന്റെ ഒരു ശ്ലോകങ്ങളാണ് പറയുന്നത്. ഈ ഭഗവത്ഗീതയിലെ ഒരു കാമ്പ് എന്ന് പറയില്ല, അതാണ് ഈ 8, 9, 10, 11. അപ്പൊ ഈ 4 ശ്ലോകങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോ അർജുനന്റെ എല്ലാ സംശയങ്ങളും തീർന്ന് കൃഷ്ണനെ പറ്റി അർജുനൻ എന്താ പറയുന്നത്? അപ്പൊ അങ്ങ് പരബ്രഹ്മമാണ്, പരമപുരുഷനാണ്, ചരാചരങ്ങളുടെയും ഉൽപ്പത്തി ഭഗവാനിൽ നിന്നാണെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട് മുമ്പില്. അപ്പൊ എല്ലാ ദേവന്മാരും മനുഷ്യന്മാരും അവിടുത്തെ ആശ്രിതരാണ്. മനുഷ്യരും ദേവഗണങ്ങളും അജ്ഞാനം കൊണ്ട് തങ്ങൾ പരമപുരുഷനായ ഭഗവാനിൽ നിന്ന് ഭിന്നരാണെന്നും സ്വതന്ത്രരാണെന്നും വിചാരിക്കുന്നു. ഭഗവത് സേവന പ്രക്രിയയിൽ ആ അജ്ഞാനം നീങ്ങിപ്പോകുമെന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തന്നു. ഇപ്പോൾ കൃഷ്ണന്റെ കനിവ് മൂലം അർജുനന് ആ വൈദിക ആജ്ഞയുടെ പിൻബലത്താൽ അദ്ദേഹത്തെ പരമതത്വമായി അംഗീകരിക്കാനായിട്ട് കഴിയുന്നു. അപ്പൊ ഈ ശ്ലോകം കൊണ്ട് പറഞ്ഞ് മനസ്സിലാക്കിയപ്പോ അർജുനൻ പറയാണ്, അങ്ങ് ദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. സനാതനനും അഭൗതികനും ആദി പുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ആരൊക്കെ പറയണത്? ദേവർഷിയായിട്ടുള്ള നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ഈ പറഞ്ഞത് ശരിയാണെന്ന് അർജുനൻ ഒന്നും കൂടി ക്ലിയർ ആക്കി പറയാണ്. കാരണം ഇതിനു മുന്നേ തന്നെ ഇവർ
ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുന്നു. അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെ. പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ എന്ന് പറയുന്നത്. അപ്പൊ പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭഗവാൻ തന്നെയാണ്. സനാതനനാണ്, അഭൗതികനാണ്, ആദി പുരുഷനാണ്, അജനാണ്, മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായിട്ടുള്ള നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ തുടങ്ങിയ എല്ലാ ഋഷികളും മുന്നിൽ പറയുന്നു. ഇപ്പോ അത് സ്വയം ആര് പ്രഖ്യാപിച്ചാണ്? ഭഗവാനും അത് സ്വയം ഇപ്പൊ പറയാണെന്ന് പറയുന്നത്. അപ്പൊ വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയാ കഥയ തൃപ്തിർഹി ശൃണതോ നാസ്തി മേ മൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അപ്പൊ എന്താണ് അർജുനൻ പറയുന്നത്? അങ്ങയെ കുറിച്ച് കേൾക്കും തോറും അത് വീണ്ടും വീണ്ടും കേൾക്കാനായിട്ട് എനിക്ക് തോന്നിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കാരണം കൊണ്ട് ഭഗവാന്റെ അടുത്ത് പറയാണ്, ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി എനിക്ക് വീണ്ടും വിശദീകരിച്ചു തന്നാലും എന്ന് പറയാണ്. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറയാനായിട്ട് പറയാണ്. വീണ്ടും വീണ്ടും കേൾക്കാൻ തോന്നുന്നു. ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് വിശദീകരിച്ച് തരാനായിട്ട് അർജുനൻ ഭഗവാനോട് പറയാണ്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോ, ഭഗവാന്റെ വാക്കുകൾ കേൾക്കുമ്പോ അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്ന പോലെയാണ് തോന്നുന്നത് പറയണം. അപ്പൊ ഇനി വിഭൂതികളെ കുറിച്ചും കൂടി അറിയണം എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് എന്താണ്? ശ്രീ ഭഗവാനുവാച ഹന്തദേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മവിഭൂതയഃ പ്രാധാന്യാത കുരുശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനം ഉണ്ടാവില്ല. അപ്പൊ അർജുനനോട് ഭഗവാൻ പറയുന്നത് എന്താണ്? ഇനി നിനക്ക് ഭാസുരങ്ങളായിട്ടുള്ള എന്റെ വിഭൂതികളെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. പക്ഷെ പ്രധാനപ്പെട്ടത് മാത്രമേ ഞാൻ വിസ്തരിക്കുന്നുള്ളൂ. കാരണം അല്ലാതെ എല്ലാ വിഭൂതികളെ കുറിച്ചും വിസ്തരിക്കാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? അതിനൊരു അവസാനം ഉണ്ടാകില്ല എന്ന് പറയണം. അപ്പൊ ഭഗവാന്റെ വിഭൂതികൾ തിരമാലകൾ പോലെ എണ്ണാൻ സാധിക്കാത്തതാണ്. അപ്പൊ അതിനെ കുറിച്ച് ഞാൻ പറയാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അവസാനം ഉണ്ടാകില്ല. അതുകൊണ്ട് പ്രധാനപ്പെട്ടത് മാത്രമാണ് ഞാൻ വിസ്തരിച്ചു പോകുന്നു, വിസ്തരിച്ചു തരാമെന്ന് പറയാണ് ഭഗവാൻ ഇവിടെ. അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവ ച. ഹേ അർജുന, ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാണ്. അപ്പോ എല്ലാവരുടെയും ഹൃദയത്തില്, ഹേ അർജുന, എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ എന്ന് പറയാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ആരിലാണ്? ഞാൻ തന്നെയാകുന്നു. അപ്പൊ എല്ലാത്തിന്റെയും തുടക്കവും അവസാനവും മധ്യവും ഞാൻ തന്നെയാണ്. എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണെന്ന് ഭഗവാനോട് അർജുനനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഇനി ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് പറയാണ്. ശ്ലോകം പറയുന്നില്ല, വായിച്ചു പോകാം. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും, ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും, മരുത്തുകളിൽ മരീചിയും, നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അപ്പൊ വിഭൂതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ലോകത്ത് നമുക്ക് കണ്ടാല് അറിയാൻ, നമുക്ക് ഓർമ്മ നിൽക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ഭഗവാന്റെ വിഭൂതികൾ എന്ന് പറഞ്ഞാണ് നമുക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട്, നമുക്ക് എന്തൊക്കെ കണ്ടാലും ഭഗവാൻ ഓർക്കാൻ പറ്റും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. അപ്പൊ എന്തൊക്കെയാ പറഞ്ഞത്? ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും, ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും, മരുത്തുക്കളിൽ മരീചിയും, നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അപ്പൊ 12 ആദിത്യന്മാരുള്ളതില് മുഖ്യൻ ആരാണെന്ന് പറയുന്നത്? വിഷ്ണുവാണ്. പിന്നെ ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ ഞാനാണ്. മരുത്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വായു. മരുത്തുകളിൽ മരീചി ഞാനാണ്. നക്ഷത്രങ്ങളിൽ ആരാണ് ഞാൻ? ചന്ദ്രൻ ഞാനാണ്. അടുത്തതിൽ പറയുന്നു, വേദങ്ങളിൽ സാമവേദവും ദേവന്മാരിൽ ഇന്ദ്രനും, ഇന്ദ്രിയങ്ങളിൽ മനസ്സും, ജീവഗണങ്ങളിൽ ജീവചൈതന്യവുമാണ് ഞാൻ. അപ്പോ ജീവസത്തുക്കളുടെ പ്രജ്ഞ, ഒരു അവബോധം ഞാനാണ്. പിന്നെ അതേപോലെ തന്നെ എന്താ പറഞ്ഞിരിക്കുന്നത്? ദേവന്മാരില് ഇന്ദ്രനും, വേദങ്ങളില് സാമവേദവും, ഇന്ദ്രിയങ്ങളിൽ ഏതാണ്? മനസ്സ്, ജീവഗണങ്ങളിലെ ജീവചൈതന്യം, അതായത് ഒരു അവബോധവും ഞാൻ തന്നെയാണ്. അടുത്തതിൽ പറയാണ്, രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ. യക്ഷരാക്ഷസരിൽ കുബേരനും, വസുക്കളിൽ അഗ്നിയും, പർവ്വതങ്ങളിൽ മേരുപർവ്വതവും ഞാനാണ്. അപ്പൊ 11 രുദ്രന്മാരില്
11 രുദ്രന്മാരിൽ പ്രധാനപ്പെട്ടത് ആരാണ്? ശിവനാണെന്ന് പറഞ്ഞു. അപ്പൊ അതില് രുദ്രന്മാരില് ശിവനാണ് ഭഗവാന് പ്രതിനിധാനം ചെയ്യുന്നത് ശിവനാണെന്ന് പറയുന്നു. പിന്നെ ഇത് യക്ഷരാക്ഷസരിലെ കുബേരനും, പിന്നെ ആരാണ്? വസുക്കളിലെ അഗ്നിയും, പർവ്വതങ്ങളിൽ മേരുപർവ്വതവും ആരാണ്? ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയാണ്. പിന്നെ അടുത്തതിൽ പറയാണ്, ഹേ അർജുന, പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതിയും സേനാധിപന്മാരിൽ കാർത്തികേയനുമാണ് ഞാൻ. ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. അപ്പൊ ബൃഹസ്പതി ആരാണ്? ഇന്ദ്രന്റെ പുരോഹിതനാണ് ബൃഹസ്പതി. ആ ബൃഹസ്പതി ഞാനാണ്. പുരോഹിതന്മാരില് പ്രധാനിയായ ബൃഹസ്പതി ഞാൻ തന്നെയാണ്. സേനാധിപന്മാരിൽ കാർത്തികേയൻ, ശിവന്റെ പാർവതിയുടെയും പുത്രനായിട്ടുള്ള കാർത്തികേയൻ, സ്കന്ദൻ, അത് ഞാനാണ്. സേനാധിപന്മാരില് കാർത്തികേയനാണ് ഞാൻ. ജലാശയങ്ങളിൽ ആരാണ് ഞാൻ? സമുദ്രമാണ് ഞാൻ. ജലാശയങ്ങളിൽ വെച്ച് സമുദ്രം ആരെ പ്രതിനിധീകരിക്കുകയാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണെന്ന് പറയാണ് ജലാശയങ്ങളില്. ഇനി അടുത്തത് പറയണു, മഹർഷികളിൽ ഭൃഗുവും, സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളിൽ അഭൗതികമായ ഓങ്കാരവും, യജ്ഞങ്ങളിൽ തിരുനാമ ജപവും, സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. അപ്പൊ പ്രപഞ്ചത്തിലെ ആദി ബീജാത്മാവായിട്ടുള്ള ബ്രഹ്മാവ് വിവിധ വർഗങ്ങളിൽപ്പെട്ട ജീവജാലങ്ങൾ ഉൽപ്പാദിപ്പിക്കാനായി ഏതാനും പുത്രന്മാരെ സൃഷ്ടിച്ചു. ഇവരിൽ ഏറ്റവും പ്രഭാവശാലിയായ ഋഷിയാണ് ആര്? ഭൃഗു മഹർഷി. ആ ഭൃഗു മഹർഷി ആരെ പ്രതിനിധീകരിക്കുന്നു? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പിന്നെ സ്പന്ദനങ്ങളിൽ അഭൗതികമായിട്ടുള്ള ഓങ്കാരം, യജ്ഞങ്ങളിലെ തിരുനാമ ജപയജ്ഞം, സ്ഥാവരങ്ങളിലെ ഹിമാലയവും ആര് തന്നെയാണ്? ഭഗവാനെ തന്നെയാണ്. അപ്പൊ അത്യുന്നതമായിട്ടുള്ള ഹിമാലയം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയാണ്. മേരുപർവ്വതത്തിനേക്കാളും വലുതാണ് ഹിമാലയ പർവ്വതം, അതും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മഹർഷീണാം ഭൃഗുരഹം ഗിരാമാസ്മേ ശ്ലോകം 25. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മ്യേകമക്ഷരം യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയഃ. മഹർഷികളിൽ ഭൃഗുവും, സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളിൽ അഭൗതികമായ ഓങ്കാരവും, യജ്ഞങ്ങളിൽ തിരുനാമ ജപവും ഞാൻ തന്നെയാണ്. സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാനെന്ന് ഭഗവാനോട് പറയാണ്. ഇനി അടുത്തത് പറയുന്നു, വൃക്ഷങ്ങളിൽ അശ്വത്ഥവും, ദേവർഷിമാരിൽ നാരദനും, ഗന്ധർവന്മാരിൽ ചിത്രരഥനും, യോഗസിദ്ധി നേടിയവരിൽ കപില മുനിയും ഞാൻ തന്നെയാണ്. അപ്പൊ വൃക്ഷങ്ങളിൽ ഏതാണ് പറയണത്? അരയാൽ വൃക്ഷം, അശ്വത്ഥ വൃക്ഷം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. അതുപോലെ തന്നെ ദേവർഷിയിലെ നാരദ മഹർഷി, ഗന്ധർവന്മാരിൽ ചിത്രരഥനും, യോഗസിദ്ധി നേടിയവരിൽ കപില മുനിയും ഞാൻ തന്നെയാണ്. ഗന്ധർവന്മാരിൽ ആരാണ് പറഞ്ഞത്? ചിത്രരഥൻ. പിന്നെ ദേവർഷിയില് നാരദ മഹർഷി, യോഗസിദ്ധി നേടിയവരില് കപിലൻ ഭഗവാന്റെ തന്നെ ഒരു അവതാരമാണ്. കപിലനും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണ്, എന്നെ പ്രതിനിധീകരിക്കുന്നതാണ്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസ്, അമൃതം നേടാനായി കലക്കപ്പെട്ട സമുദ്രത്തിൽ പിറന്ന കുതിര, അതാണ് ഉച്ചൈസ്രവസ്. ആനകളിൽ ഇന്ദ്രവാഹനമായ ഐരാവതവും, മനുഷ്യരിൽ രാജാവുമാണ് ഞാൻ. അപ്പൊ അമൃതത്തിൽ നിന്ന് പല ജീവികൾ ഉണ്ടായില്ല, അവയിൽ ഒന്നാണ് ഉച്ചൈസ്രവസ്. ആ ഉച്ചൈസ്രവസും പിന്നെ മറ്റേത് ഐരാവതവും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറയാണ്. പിന്നെ മനുഷ്യരിൽ വെച്ച് പറഞ്ഞ എന്താണ്? രാജാവാണെന്ന് പറയും. രാജാവ് ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയാണ്. അപ്പൊ രാജാവും ഭഗവാന്റെ പ്രതിനിധിയാണ്. ഇനി അടുത്തതിൽ പറയാണ്, ആയുധങ്ങളിൽ വെച്ച് വജ്രവും, പശുക്കളിൽ സുരഭി പശുവും, ജനനഹേതുക്കളിൽ കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ആയുധങ്ങളിൽ വെച്ച് വജ്രായുധവും, പശുക്കളിൽ സുരഭിയും, ജനനഹേതുക്കളിൽ കാമദേവനും, സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയാണ്. പിന്നെ അടുത്തത് പറയുന്നു, അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ അര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായ യമനും. അപ്പൊ യമനും ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു പറയാണ്. നാഗങ്ങളിലെ അനന്തൻ ഭഗവാനെ പ്രതിനിധീകരിക്കുകയാണ്. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ അര്യമാവ്, ശിക്ഷകരിൽ ദേവതയായിട്ടുള്ള യമനും ആരെ പ്രതിനിധീകരിക്കാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നത്. അപ്പൊ ഫസ്റ്റ് എന്ന് പറഞ്ഞ അനേക ഫണങ്ങളുള്ള നാഗങ്ങളില് അനന്തനെ കുറിച്ച് പറഞ്ഞു.
പിന്നെ ജലജീവികളിൽ വരുണനെ കുറിച്ച് പറഞ്ഞു. പിന്നെ പിതൃക്കളോടായുള്ള ലോകങ്ങളിലെ കൃഷ്ണന്റെ പ്രാതിനിധ്യം വഹിക്കുന്നത് ആരാണ്? ആര്യമാവാണ്. പിന്നെ അതേപോലെ തന്നെ യമൻ, ദുഷ്കൃകർമ്മികളെ ശിക്ഷിക്കാൻ പല സത്തകളും ഉള്ളതിനാൽ ശ്രേഷ്ഠൻ ആരാണ്? യമനാണെന്ന് പറഞ്ഞു. അപ്പൊ യമനും ആരുടെ പ്രതിനിധീകരിക്കാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കാണ്. ദൈത്യന്മാരിൽ ഞാൻ പ്രഹ്ലാദനാണ്, ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡനും ഞാൻ തന്നെ. അപ്പോ ദൈത്യന്മാരിൽ ഞാൻ ആരാണ്? ഭക്തപ്രഹ്ലാദനാണ്. അപ്പൊ അതിഥിയുടെ മക്കളില് അതിഥിയുടെ മക്കള് ആദിത്യന്മാരും തിഥിയുടെ മക്കള് ദൈത്യന്മാരും. അപ്പൊ അതില് ദൈത്യന്മാരില് ഭക്തപ്രഹ്ലാദൻ ആരാണെന്ന് പറയാണ്? ദൈത്യന്മാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാക്ഷസന്മാരാണ്. പക്ഷെ അവിടെ ആരാണ്? ബാല്യം മുതൽക്ക് തന്നെ മഹാഭക്തനായത് ആരാണ്? പ്രഹ്ലാദൻ ഭക്തനായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഭഗവാനെ പ്രതിനിധീകരിക്കുന്നത് ആരാണ്? ഭക്തപ്രഹ്ലാദൻ ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. കീഴ്പ്പെടുത്തുന്നവയിലെ കാലം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. മാറ്റിമറിക്കാൻ കഴിവുള്ളത് കാലത്തിനാണ് ഭൗതിക പ്രപഞ്ചത്തിൽ. അപ്പൊ അതുകൊണ്ട് കാലം ആരെ പ്രതിനിധീകരിക്കുന്നു? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. വന്യമൃഗങ്ങളിലെ സിംഹം, മൃഗങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും കരുത്തുറ്റത് ഏതാണ്? സിംഹമാണ്. ആ സിംഹം ഭഗവാന്റെ പ്രതിനിധിയാണ്. പക്ഷികളിൽ വെച്ചിട്ട് ഗരുഡൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ഭഗവാന്റെ വാഹനമായിട്ടുള്ള ഗരുഡനാണ് ശ്രേഷ്ഠൻ. അപ്പൊ ഗരുഡൻ ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു. അടുത്ത ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ജലജന്തുക്കളിൽ ജലജന്തുക്കളിൽ വെച്ച് വലിപ്പം കൂടിയ മനുഷ്യർക്ക് ആപത്കരവുമത്തെ സ്രാവ്, ഇതും കൃഷ്ണന്റെ പ്രതിനിധിയാണ്. ജലജന്തുക്കളിലെ സ്രാവ് ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു. അടുത്തതിൽ പറയാണ്, സൃഷ്ടിയുടെ ആദിമ അന്ത്യ അവസാനങ്ങൾ ഞാൻ തന്നെ. അർജുന, ശാസ്ത്രങ്ങൾ, ആധ്യാത്മശാസ്ത്രവും തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവും ഞാൻ തന്നെയാണ്. അപ്പോ ശാസ്ത്രങ്ങള് സൃഷ്ടിയുടെ ആദ്യം മധ്യ അവസാനങ്ങളെല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറയാണ്. പിന്നെ ശാസ്ത്രങ്ങളിലെ അധ്യാത്മശാസ്ത്രവും ആരെ പ്രതിനിധീകരിക്കാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കാണ്. അതേപോലെ തന്നെ തർക്കശാസ്ത്രങ്ങളില് എന്താണ് പറയാ, നിഗമനത്തിലെത്തുന്ന നിർണയ സത്യം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ യഥാർത്ഥമായ നിഗമനത്തിൽ ചേരാനൊരു വാദമൊക്കെ ഉണ്ടാവും. അപ്പൊ അതിൽ ആ നിർണയ സത്യം ആരെ പ്രതിനിധീകരിക്കാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ അധ്യാത്മശാസ്ത്രത്തിലെ വേദാന്ത സൂത്രം, അത് കൃഷ്ണന്റെ പ്രതിനിധിയാണ്. അതായത് അധ്യാത്മശാസ്ത്രം വിശേഷിച്ച് വേദാന്ത സൂത്രം അത് ആരുടെ പ്രതിനിധിയാണെന്ന് പറയാണ്? ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു. അക്ഷരങ്ങളിൽ അകാരവും സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവും ഞാൻ തന്നെ. അനവസാനമായ കാലവും സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാനാണ്. അപ്പൊ അക്ഷരമാലയിലെ ആകാരം അക്ഷരം അത് ആരെ പ്രതിനിധീകരിക്കാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസവും അനവസാനമായ കാലവും പിന്നെ സൃഷ്ടികർത്താക്കളിൽ ബ്രഹ്മാവും ഞാൻ തന്നെയാണ്. ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ ഓരോന്നിലും ഭഗവാൻ പ്രതിനിധീകരിച്ചിരിക്കുന്ന പറയണം. അപ്പൊ ബ്രഹ്മാവ്, ചതുർമുഖനായിട്ടുള്ള ബ്രഹ്മാവ് ഭഗവാന്റെ പ്രതിനിധിയാണ്. അടുത്തതിൽ പറയാണ്, സർവസംഹാരിയായ മരണവും ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയും ഞാനാണ്. അപ്പൊ സർവസംഹാരിയായ മരണം ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ ഭാവിയുടെ ഉത്ഭവസ്ഥാനവും സ്ത്രീകളിലെ യശസ്, ഭാഗ്യം, സുന്ദരഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ എന്നിവയെല്ലാം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. മരണവും കൃഷ്ണനാണെന്ന് പറഞ്ഞു. എല്ലാ ജീവജാലങ്ങൾക്കും ആറ് ദശകളുണ്ട്. അതിലെ ജനനം, മരണം, വളർച്ച, സ്ഥിതി, സന്തത്യുൽപാദനം, ക്ഷയം, മരണം അല്ലെ. ഇതില് മരണമാണ് ഭഗവാൻ എന്ന് പറയുന്നു. പിന്നെ ജനനം ആദ്യ ദശയാണ്, എല്ലാറ്റിന്റെയും പ്രാരംഭമുള്ളതാണ്. പിന്നെ എന്താ പറയുന്നത്? യശസ്, ഭാഗ്യം, നല്ല വാക്ക്, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ മുതലായവ സ്ത്രീലിംഗങ്ങളായിട്ടാണ് പറയപ്പെടുന്നത്. അവയിൽ എല്ലാമോ ചിലതെങ്കിലോ ഉണ്ടെങ്കിൽ ഒരാൾ കീർത്തിമാനായിട്ട് മാറാനായിട്ട് സാധിക്കും. അപ്പൊ ഇതും ആരെ പ്രതിനിധീകരിക്കാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. സാമ വേദസൂക്തങ്ങളിൽ ബൃഹൽസ്മാവും, ഛന്ദസ്സുകളിൽ വെച്ച് ഗായത്രി മന്ത്രവും, മാസങ്ങളിൽ മാർഗശീർഷവും, ഋതുക്കളിൽ വസന്തവും ഞാൻ തന്നെ. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? വേദങ്ങളിൽ താൻ സാമവേദമാണെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ
ദേവന്മാർ പാടിയ മനോഹരമായ ഗീതങ്ങൾ നിറഞ്ഞതാണ് സാമവേദം. ഇതും ഭഗവാൻ തന്നെയാണ്. പിന്നെ എന്താണ് പറഞ്ഞത്, ആകർഷകമായിട്ടുള്ള ബൃഹൽസാം, സാമവേദ സൂക്തങ്ങളിൽ ബൃഹൽസാം എന്ന് പറഞ്ഞ, അപ്പൊ പാതിരാവിൽ പാടുന്നതുമായ ഒരു ഗീതമാണ് എന്ത്, ബൃഹൽസാം എന്ന് പറഞ്ഞ, അതും ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെന്താണ് പറഞ്ഞത്, ഗായത്രി മന്ത്രം, അതും ഭഗവാന്റെ പ്രതിനിധീകരിക്കുന്നു. പിന്നെ മാസങ്ങളില് മാർഗശീർഷം, അതായത് നവംബർ ഡിസംബർ മാസങ്ങള് ഏറ്റവും ഉത്തമമായിട്ടുള്ള സമയമായിട്ടാണ് പറയുന്നത്. കാരണം ധാന്യങ്ങളൊക്കെ വിളഞ്ഞ് കൊയ്തെടുക്കുന്ന ഒരു കാലമാണ്. അതുകൊണ്ട് സാധാരണ ആ സമയത്തൊക്കെ ജനങ്ങൾ വളരെ സ്വാഭാവികമായി സന്തുഷ്ടരായിരിക്കും. ശീതോഷ്ണങ്ങൾക്ക് സമതുലിതമുള്ള സമയമാണ്. ചെടികളും പൂക്കളൊക്കെ തഴച്ച് വളർന്നു വരുന്ന ആ വസന്തകാലം, അത് ഭഗവാനെ പ്രതിനിധീകരിക്കുകയാണ്. ഭഗവാന്റെ കുറെ ലീലകള് ഓർമ്മിപ്പിക്കുന്നതും ആഘോഷങ്ങൾ പലതും ഏത് സമയത്താണ്, ഈ നവംബർ ഡിസംബർ മാസങ്ങളിലാണുള്ളത്. അതുകൊണ്ട് അത് ഭഗവാനെ പ്രതിനിധീകരിക്കുകയാണെന്ന് പറയാണ്. പിന്നെ വഞ്ചകരുടെ ചൂതുകളിയും തേജസ്വികളുടെ തേജസ്സും ഞാനാകുന്നു. ജയവും സതുദ്യമവും ശക്തരുടെ കരുത്തും ഞാൻ തന്നെ. അപ്പൊ വഞ്ചകന്മാരുടെ ചൂതുകളി, തേജസ്വികളുടെ തേജസ് ഞാനാകുന്നു. പിന്നെ ജയവും സതുദ്യമവും, നല്ല ഉദ്യമങ്ങൾ, ശക്തന്മാരുടെ കരുത്തും എല്ലാം ഞാൻ തന്നെയാണ്. അപ്പൊ വിജയികളിലെ വിജയം ഭഗവാൻ തന്നെയാണ്. പിന്നെ വഞ്ചകന്മാരില് ഭഗവാനെ കവച്ചു വെക്കാനായിട്ട് ആർക്കും പറ്റില്ല എന്ന് പറയാം. വഞ്ചനയിൽ ഭഗവാനെ കവച്ചു വെക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. അപ്പൊ വഞ്ചകരുടെ ചൂതുകളിയും ഒക്കെ എന്താണ്, ഭഗവാൻ തന്നെയാണ്. അപ്പൊ വഞ്ചന ചെയ്യുന്നവരുണ്ടെങ്കിൽ അതിൽ ഭഗവാനെ കവച്ചു വെക്കാനായിട്ട് ആർക്കും സാധിക്കില്ല. അപ്പൊ അതാണെങ്കിൽ അതിനായാലും അതും ഭഗവാന്റെ പ്രതിനിധി തന്നെയാണ്. ഇനി അടുത്തതിൽ വൃഷ്ണികുലത്തിൽ വാസുദേവനും, പാണ്ഡവരിൽ അർജുനനും, മുനികളിൽ വ്യാസനും, ചിന്തകരിൽ ഉശനാ കവിയും ഞാനാണ്. അപ്പൊ വൃഷ്ണികുലത്തിൽ ആരാണ്, വാസുദേവനാണ്. പാണ്ഡവരിൽ അർജുനനാണ്. മുനികളിൽ വ്യാസനും, ചിന്തകരിൽ ഉശനാ കവിയും ഞാൻ തന്നെ. അപ്പൊ ആദിപൂമാനായ ഭഗവാൻ കൃഷ്ണന്റെ അടുത്ത രൂപവിസ്തരണം ആരാണ്, ബലരാമനാണ്. അപ്പൊ ഈ വസുദേവ പുത്രനായിട്ടുള്ള ഭഗവാൻ ആരാണ്, വാസുദേവനാണ്. വിഷ്ണുകുലത്തിലെ വാസുദേവനും ആര് തന്നെയാണെന്ന് പറയാണ്, ഭഗവാന്റെ പ്രതിനിധി തന്നെയാണ്. വാസുദേവ കൃഷ്ണൻ വൃന്ദാവനത്തിന് ഒരു മിനിറ്റ്, വൃന്ദാവനം വിട്ടുമോ, കൃഷ്ണന് പറയുമ്പോ കൃഷ്ണനും ബലരാമനും വാസുദേവ പുത്രന്മാരായിട്ടാണ് പിറന്നത്. രണ്ടുപേരും വാസുദേവൻ എന്ന് പറയുന്നതിൽ തെറ്റില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ കൃഷ്ണൻ ഒരിക്കലും വൃന്ദാവനം വിട്ടു പോകാറില്ല എന്നാ പറയുന്നത്. അപ്പൊ വേറെ മറ്റെവിടെയെങ്കിലും പ്രത്യക്ഷിക്കുന്ന കൃഷ്ണൻ ആരാണ്, ഭഗവാന്റെ രൂപവിസ്തരണമായിട്ടുള്ള വാസുദേവ കൃഷ്ണൻ അല്ലെങ്കിൽ ബലരാമനാണെന്നാ പറയുന്നത്. അപ്പൊ ആ വാസുദേവ കൃഷ്ണൻ ആരുടെ പ്രതിനിധിയാണ്, ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയാണ്. അതേപോലെ തന്നെ പാണ്ഡവരിൽ അർജുനനാണ് ഭഗവാന്റെ പ്രതിനിധി. പിന്നെന്താണ് പറയണത്, ചിന്തകന്മാരിലെ ഉസൈന കവിയും ഭഗവാന്റെ പ്രതിനിധിയാണ്. അതായത് വ്യാസനും കൃഷ്ണന്റെ പ്രതിനിധിയാണ്. വ്യാസദേവനും, മുനികളിൽ വ്യാസദേവൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. ഭഗവാന്റെ അവതാരം തന്നെയാണ് അല്ലെ, ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെന്താണ്, ഉശനാകവി, അതായത് ശുക്രാചാര്യര്. ഏത് വിഷയത്തെ കുറിച്ചും അഗാധമായി ചിന്തിച്ചറിയാൻ കഴിവുള്ളവരാണ് കവികൾ. അവരിൽ അസുരന്മാരുടെ ഗുരുവായിട്ടുള്ള ഉശനാകവി, അതായത് ശുക്രാചാര്യൻ ആരാണ്, ഭഗവാന്റെ പ്രതിനിധിയായിട്ടാണ് പറയുന്നത്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, അതായത് ശിക്ഷ, വിജയം ആകാംക്ഷിക്കുന്നവരുടെ നീതി എന്നിവയും, ഗോപ്യങ്ങളിൽ മൗനവും, ജ്ഞാനികളുടെ ജ്ഞാനവും ഞാൻ തന്നെയാണ്. അപ്പൊ ദുഷ്കൃതികളൊക്കെ അടിച്ചമർത്താനായിട്ട് നമുക്ക് എന്ത് ചിലപ്പോൾ പ്രയോഗിക്കേണ്ടി വരും, ദണ്ഡനം കൊടുക്കേണ്ടി വരും. ആ ദണ്ഡനം ആരാണ്, ആ ശിക്ഷ അതാരാണ്, അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ നീതി കാക്ഷിക്കുന്നവരുടെ, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി, അതും ഭഗവാന്റെ പ്രതിനിധിയാണ്. പിന്നെ ഗോപ്യങ്ങളിൽ മൗനത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ശ്രവണം, മൗനം എന്നീ രഹസ്യമായ സ്വകാര്യങ്ങളിലെ ശ്രേഷ്ഠത എന്തിനാണ് പറയുന്നത്, മൗനത്തിനാണ് പറയുന്നത്. പിന്നെ അതിവേഗം, ജ്ഞാനികളുടെ ജ്ഞാനം അതിവേഗം പുരോഗമിക്കുന്ന, അതായത് ആത്മാവും ഭൗതിക പദാർത്ഥത്തിനും ആത്മാവിനും തമ്മിലുള്ള
അതായത് ഈശ്വരന്റെയും അധമ പ്രകൃതികൾ തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് അറിയുന്നവനാണ് ജ്ഞാനി. ജ്ഞാനത്തെ കുറിച്ച് പറയുമ്പോ ആ ജ്ഞാനം ആരാണ്? ഭഗവാൻ തന്നെയാണ്. അതും ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു. പിന്നെ അടുത്തതിൽ, അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. ഇനി എല്ലാ ഭൂതങ്ങളുടെയും സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഭഗവാൻ. അത് നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഭഗവാനെ കൂടാതെ ചരാചരങ്ങളിൽ ഒന്നിനും നിലനിൽപ്പില്ല. ഒന്നും ചലിക്കുന്നതും ചലിക്കാത്തതുമായ ഒന്നിനും നിലനിൽപ്പുണ്ടാവുന്നില്ല ഭഗവാൻ ഇല്ലാതെ എന്ന് എടുത്ത് ഭഗവാനോട് അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. ഇനി അടുത്ത ശ്ലോകം എന്താ പറയണത്? നാന്തോസ്മി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷാ തു ദേശ തപ്രോക്ത വിഭൂതേർവിസ്തരോ മയ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രം. ഭഗവാൻ അർജുനനോട് എന്താ പറയുന്നത്? ശത്രുക്കളെ ജയിക്കുന്നവന് എന്റെ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ ഈ പറഞ്ഞതോ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമേ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ. കാരണം അർജുനൻ അത്രയും ജിജ്ഞാസയോടുകൂടി കേൾക്കാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയാണ്, ഭഗവാന്റെ ഈ വിഭൂതികളും ഈ ശക്തിവിശേഷങ്ങളൊക്കെ എണ്ണിയാൽ തീരാത്ത അത്ര ഉള്ളതാണ്. അതുകൊണ്ട് അതില് പറയാവുന്ന ചിലത് മാത്രമേ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇത്രയും ഉണ്ടെങ്കിലും കുറച്ച് മാത്രം, പ്രധാനപ്പെട്ട ചിലത് മാത്രമേ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇതിനൊന്നും ഒരു അവസാനമില്ല. എന്റെ ദിവ്യ വിഭൂതികൾക്ക് ഒരു അവസാനമില്ല. ഇതൊരു ചെറിയൊരു സൂചന മാത്രമാണെന്നാ പറയുന്നത്. അപ്പൊ അർജുനന്റെ ആ ഒരു ജിജ്ഞാസ കാരണം കൊണ്ട് അതൊന്ന് ശമിപ്പിക്കാൻ വേണ്ടിയിട്ട് ചിലത് ഇവിടെ ചൂണ്ടിക്കാട്ടിന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഇവിടെ ആര് പറയാണ്? ഇവിടെ ഭഗവാൻ ഇവിടെ അർജുനനോട് പറഞ്ഞു കൊടുക്കാണ്. യത് വിഭൂതി മത് സത്വം ശ്രീമദ് ദുർജിതമേവ തത്തത് ഏവാവഗച്ഛത്വം മമ തേജാംശ സംഭവം. ഇനി എന്താ പറയുന്നത്? ഇതിൽ പറയാണ്, വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പൊ വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പൊ ആധ്യാത്മിക ലോകത്തിലായാലും ഭൗതിക ലോകത്തിലായാലും തേജസ്സുറ്റതും സുന്ദരവും ഐശ്വര്യപൂർണമായിട്ടുള്ളത് എന്തും അത് ആരുടെ പ്രതിനിധിയാണ്? ഭഗവാന്റെ ഒരു ആവിഷ്കാരമാണ്. ഭഗവാന്റെ ഒരു ആവിഷ്കാരമാണ്. അസാമാന്യമിതം നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്തായിട്ട് ഒരു ഐശ്വര്യവത്തായിട്ടുള്ളത് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതെന്താണ്? അത് ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്നതാണ്. നമുക്ക് മനസ്സിലാക്കാം. മയില് നമുക്കറിയാലോ, നമ്മളെ കണ്ണിനെ അത്രയും സന്തോഷിപ്പിക്കുന്ന, അത്രയും ആനന്ദം നൽകുന്ന ഒരു പക്ഷിയാണ് മയില്. ആ മയില് ഭഗവാന്റെ പ്രതിനിധിയാണ്. ആ പക്ഷി ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു. ഈ സൺഫ്ലവർ അതും എന്താണ്? ഭഗവാന്റെ പ്രതിനിധിയാണെന്ന് പറയാണ് ചെയ്യുന്നത്. ഇനി അടുത്തതിൽ എന്താ പറഞ്ഞ? അഥവാ ബഹുനൈ തേന കിം തേനാതവാർജുന വിഷ്ടാഭ്യാഹമിതം കൃത്സ്നമേകാംശേനാസ്തിദോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്തു വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ ഇനിയും അർജുനനോട് എന്താ പറയണത്? അർജുന, ഇനിയും വിശദമായിട്ട് അറിഞ്ഞിട്ട് ഇതെല്ലാം അറിഞ്ഞിട്ട് എന്താണ്? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ ഈ ഭൗതിക ലോകത്തിലെ എല്ലാത്തിന്റെ ഉള്ളിലും ആരിയ്ക്കുന്നുണ്ട്? പരമാത്മാവ് ഇരിക്കുന്നുണ്ട്. ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ അധീനതയിലാണ്. ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ ഭഗവാന്റെ ഒരു എന്താ പറയാ, ചെറിയൊരു അംശത്തെ കുറിച്ച് മാത്രം, കുറച്ചു മാത്രമാണ് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് അർജുനന്റെ ഒരു ജിജ്ഞാസ കാരണം ഭഗവാൻ ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ഇനിയും എണ്ണിയാ തീരാത്തത്ര വിഭൂതികളെ കുറിച്ച് ഇനി പറയാനുണ്ട്. പക്ഷെ ഭഗവാൻ പറയാണ്, ചിലത് മാത്രമേ ഞാനിവിടെ പറയുന്നുള്ളൂ. കാരണം അതിനൊരു അവസാനം ഇല്ലാത്ത കാരണം കൊണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാൻ അത് പറഞ്ഞു കൊടുക്കുന്നത്. ഇനി പറയാണ്, ഇനി ഇത് അറിഞ്ഞിട്ട് എന്താണ്? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ അത്രയും എന്താണ്? ഭഗവാൻ നിറഞ്ഞു നിൽക്കാണെന്ന് പറയുന്നത്. അപ്പൊ എല്ലാത്തിന്റെ ഉള്ളിൽ, ഭൗതിക ലോകത്തിൽ എല്ലാത്തിന്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന പരമാത്മാവ് പരമപുരുഷനെ പ്രതിനിധീകരിക്കുകയാണ്. എപ്രകാരമാണ് എല്ലാം വെവ്വേറെ ഐശ്വര്യത്തോടുകൂടി നിൽക്കുന്നതെന്ന് മനസ്സിലാക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ലെന്ന് ഭഗവാൻ അർജുനനോട് പറയാണത്. കൃഷ്ണൻ പരമാത്മാ സ്വരൂപിയായി അവയിൽ ഉൾപ്പൂകി ഭൂതജാലങ്ങളെ നിലനിർത്തുന്നെന്ന് അറിഞ്ഞാൽ മതി. അപ്പൊ ഇത്രയും അറിഞ്ഞാൽ മതി. ഭഗവാൻ എന്ത് ചെയ്യുന്നുണ്ട്? എല്ലാവരുടെ ഉള്ളിലും
പരമാത്മാ രൂപത്തിൽ വന്നിരുന്നു കൊണ്ട് അവയിൽ ഇരുന്നു കൊണ്ട് എന്താ പറയണത് ഈ എന്താ പറയുക ഈ ജീവജാലങ്ങളെ നിലനിർത്തുന്നെന്ന് മനസ്സിലാക്കുക എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി എന്ന് ഭഗവാൻ അർജുനനോട് ലാസ്റ്റ് പറയാണ്. ഏറ്റവും വലിയ ജീവാത്മാവായ ബ്രഹ്മാവ് മുതല് ഏറ്റവും ചെറുത് ഉറുമ്പ് വരെയുള്ള എല്ലാ ജീവാത്മാവിനെയും പുലർത്തി പോരുന്നതാണ് അവരിലെല്ലാം ഉള്ളിലിരിക്കുന്ന ഭഗവാൻ തന്നെയാണ്. അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. ആ ഭഗവാനാണ് നമ്മൾ പറഞ്ഞു ഏത് വിഷ്ണുവാണ്? ക്ഷീരോദകശായി വിഷ്ണുവാണ് എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാ രൂപത്തിലിരിക്കുന്നത്. അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. ആ ഭഗവാൻ എല്ലാവരെയും പുലർത്തി പോകാണെന്ന് പറയണം. അപ്പോ ആ ഭഗവാന്റെ ശക്തിയുടെ വിഭൂതികളുടെയും വിസ്തരണങ്ങളുടെയും വിവരണം പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭഗവാന്റെ സ്ഥാനം എന്തെന്ന് സംശയമില്ലാതെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് മനസ്സിലാക്കി കഴിഞ്ഞാലോ ആ ഭഗവാനെ നമുക്ക് മനസ്സിൽ ഉറപ്പിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ മനസ്സിൽ ഭഗവാനെ ഉറപ്പിച്ചു കഴിഞ്ഞാല് ഭഗവാനെ സേവ ചെയ്യാനായിട്ട് ഭഗവാനെ എന്താ പറയാ ഒട്ടും സംശയമില്ലാതെ ഒട്ടും വഴി തെറ്റാതെ ഭഗവാൻ സേവനം ഭക്തിയോടെ ഭഗവത് സേവനം ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ കൃഷ്ണാവബോധത്തിൽ സ്ഥിരീകരിച്ച് അതീന്ദ്രിയ അവസ്ഥയിൽ എത്താനായിട്ട് നമുക്ക് സാധിക്കും എന്ന് പറയണം. അപ്പൊ കൃഷ്ണന്റെ വിഭൂതികളില് സൂര്യന് പോലും ഉഗ്ര തേജസ് ലഭിക്കുന്നത് എവിടെ നിന്നാണ്? ഭഗവാന്റെ മഹാവിഭൂതിയിൽ നിന്നാണെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഒരു അംശം കൊണ്ടാണ് പ്രപഞ്ചം നിലനിന്നു പോരുന്നതും. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണൻ ഏറ്റവും ആരാധ്യനാകുന്നു എന്നാണ് ഇവിടെ എടുത്തു പറയുന്നത്. അപ്പൊ ഭഗവാൻ ഏറ്റവും ആരാധ്യനാകാണ് ചെയ്യുന്നത്. കാരണം ഭഗവാന്റെ ഒരു അംശം കൊണ്ടാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിലനിന്നു പോകുന്നത്. ഭഗവാന്റെ ഒരു ചെറിയൊരു അംശം കൊണ്ടാണ് ഈ കാണുന്ന പ്രപഞ്ചം മുഴുവനായി നിലനിന്നു പോകുന്നത്. ഇപ്പൊ ഭൗതിക ലോകങ്ങളായാലും ആധ്യാത്മിക ലോകങ്ങളായാലും എല്ലാതും ഭഗവാന്റെ സൃഷ്ടിയാണ്. ഭഗവാനാണ് എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. ഭഗവാന്റെ ഒരു അംശം മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്ന് ഭഗവാനോട് പറഞ്ഞു തരാണ്. അപ്പൊ വിഭൂതി യോഗത്തില് മെയിൻ ആയിട്ട് നമുക്ക് എന്താണ് പറഞ്ഞു തരുന്നത്? ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാനെ എങ്ങനെയൊക്കെ കാണാൻ സാധിക്കും. അതായത് ഭഗവാനെ എപ്പോഴും ഭഗവാനെ ഓർക്കുക, ഭഗവാനെ മനസ്സൂന്നല്ല നമ്മളോട് പറഞ്ഞത്. അപ്പൊ നമുക്ക് ഭഗവാനെ ഓർക്കാൻ വേണ്ടിയിട്ടുള്ള അവസരങ്ങള് ഭഗവാനെ ഓർക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ഭഗവാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് എന്തൊക്കെ കണ്ടാ ഭഗവാൻ ഓർക്കും, എന്തൊക്കെ കേട്ടാൽ നമുക്ക് ഭഗവാൻ ഓർക്കാൻ സാധിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതൊക്കെ നമുക്ക് പറഞ്ഞത്. കാരണം കുറച്ച് അധ്യായങ്ങളിൽ പോയിട്ട് 7ാമത്തെ അധ്യായം തൊട്ട് നമുക്ക് പറഞ്ഞുതരാണ് ഭഗവാന്റെ ഓരോ വിഭൂതികളെ കുറിച്ച് അല്ലെ, ഭഗവാനെ കുറിച്ച്. ഭഗവാന്റെ രസം, ജലത്തിലെ രസം ഞാനാണ്, സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം ഞാനാണ്, സൂര്യൻ ഞാനാണെന്നൊക്കെ ഭഗവാൻ പറഞ്ഞു തന്നു. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു കുറച്ച് തന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഈ അധ്യായത്തിൽ ഭഗവാൻ ഒന്നും കൂടി ക്ലിയർ ആക്കിയിട്ട് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് കുറച്ച് മാത്രം നമുക്ക് പറഞ്ഞു തരാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കുമ്പോൾ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയാൻ സാധിക്കുകയാണ് നമുക്ക്. അപ്പൊ നമുക്ക് എന്താ സംഭവിക്കുന്നത്? നമ്മളുടെ മനസ്സില് ഭഗവാനെ പ്രതിഷ്ഠിക്കാൻ നമുക്ക് കഴിയാണ്. ഒപ്പം തന്നെ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ഭഗവാന് സേവനം ചെയ്യാനും നമുക്ക് ചെയ്യണമെന്ന് നമുക്ക് മനസ്സിലാക്കണം. സംശയം ഇല്ലാതെ തന്നെ ഭഗവത് സേവനം ചെയ്തുകൊണ്ട് നമുക്ക് ആത്മീയതയിലേക്ക് പുരോഗമിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് അർജുനന് പറഞ്ഞു കൊടുക്കണം. അപ്പൊ അർജുനൻ അത് കേൾക്കും. അതിനി അടുത്ത അധ്യായത്തിൽ നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ